കുറച്ചായിട്ട് ഞാൻ ഇങ്ങനെ ആലോചിക്കാം മിനി വ്ലോഗ് എടുത്താലോ എന്ന്. ഇപ്പൊ ഇടുന്ന വീഡിയോസ് ഉണ്ടല്ലോ, അതിന് കുറേ കണ്ടന്റ്സ് എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചു. ഞാനിടുന്ന ഈ വീഡിയോസ് കാണുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ വെറുപ്പിക്കലായിരിക്കും. അതിൽ വളരെ കുറച്ച് ആളുകൾക്ക് കൊള്ളാം എന്നുള്ള ഒരു തോന്നലും ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇന്ന് ഈ മിനി വ്ലോഗ് എടുത്തേക്കുന്നത്. ഇത് തുടങ്ങിയത് തന്നെ മിനി വ്ലോഗ് സീരീസിൽ നിന്നാണ്. അപ്പൊ ഞാൻ വന്ന വഴി മറക്കാൻ പാടില്ല. ഡെയിലി വ്ലോഗ്സ് ഇടുമ്പോൾ കിട്ടുന്ന വ്യൂസിനേക്കാൾ കൂടുതൽ റിലേറ്റബിൾ കണ്ടന്റിനാണ് വ്യൂസ് കിട്ടുന്നത്. എന്ന് വിചാരിച്ച് ഭയങ്കര വ്യൂസ് ഒന്നുമില്ല കേട്ടോ, കുറച്ച്. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ സന്തോഷം കിട്ടുന്നത് മിനി വ്ലോഗ്സ് എടുക്കുമ്പോൾ. ഇപ്പോഴാണ് കൺഫ്യൂഷൻസ് വരുന്നത്. മിനി വ്ലോഗ്സ് വേണോ റിലേറ്റബിൾ കണ്ടന്റ് വേണോ, അതോ രണ്ടും ഒരുമിച്ച് വേണം? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പോള് ചെയ്ത് അറിയിക്കണേ. എനിക്കറിയാം ഇതൊക്കെ ഇട്ടാലും നിങ്ങൾ ആരും ഇതൊന്നും ചെയ്യാൻ പോകുന്നില്ല. എന്നാലും എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി താല്പര്യമുള്ളവർ ഫോളോ ചെയ്യൂ, അല്ലാത്തവരും ഫോളോ ചെയ്യൂ. അപ്പൊ അത്രയുള്ളൂ. ബൈ.